മലയാളി രൂപപ്പെടുത്തിയ ഏതോ കവിയോ കലാകാരനോ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച ഈ മാവേലി കഥയിലെ നായകൻ ഒരു മനുഷ്യനാണ്, ഒരു അസുരനാണ്. അങ്ങനെ ഒരു നായകൻ്റെ ഭരണം ഇഷ്ടപ്പെടാതിരുന്നത് മനുഷ്യരല്ല, ദേവന്മാരാണ്. അവർ ഇതിനകത്തുള്ളവരല്ല, പുറത്തുള്ളവർ. അപ്പോൾ പുറത്തുള്ള ആർക്കോ ഇഷ്ടമില്ലാത്തത് കൊണ്ട് അകത്തെ ഈ നല്ല ഭരണത്തെ അട്ടിമറിക്കാൻ വേണ്ടി പുറത്തുനിന്ന് വന്ന ഒരവതാരൻ. വിജയിച്ച പലരെയും നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് സത്യത്തിൽ സത്യത്തെ തോൽപ്പിച്ചവരെ സ്വീകരിക്കുന്നു എന്നൊരു ഫീലിംഗാണ് നമുക്ക് മനസ്സിലുണ്ടാവേണ്ടത്. അതായത് സത്യത്തിന് വേണ്ടി നിന്നാൽ, കൃത്യമായി സത്യത്തിന് വേണ്ടി നിന്നാൽ 99% പരാജയപ്പെട്ടു പോകും. വാമനൻ വില്ലനാവുകയും മാവേലി നായകനാവുകയും ചെയ്യുന്ന ഈ കഥ ദൈവം വില്ലനാവുകയും മനുഷ്യൻ നായകനാവുകയും ചെയ്ത ഏക കഥയുടെ ഉത്സവമാണ് ഓണം. കേരളത്തിൻ്റെ സ്വാഭാവിക പ്രത്യേകതകൾ, അതിൻ്റെ ഭൂതകാലവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ചില ചില വ്യക്തതയുള്ള അതിൻ്റെ പൂർവ്വകാലത്തെ വിദൂര ഭൂതകാലവും, അവിടെ പലതും അവ്യക്തമാണ്. ആ ഭൂതകാലത്തിൽ നിന്നാണ് മധ്യഭൂതകാലത്തിലേക്കും, അത് കഴിഞ്ഞ് വ്യക്തമായ നമ്മുടെ സമീപകാല പൂർവ്വകാലത്തിലേക്കും കേരളം സഞ്ചരിച്ചത്. അവിടെ നിന്നാണ് ആധുനികകാല തിരുത്തലുകളോടെ, പലവിധ പരിവർത്തനങ്ങളിലൂടെ നമ്മൾ വർത്തമാനകാലത്തിലേക്ക് എത്തിയത്. വർത്തമാനകാലത്താണ് ഭൂപരമായി കേരളം ഇന്നത്തെ അവസ്ഥയിൽ രൂപപ്പെട്ടത്. അതിനെയാണ് കവി പച്ചയാം വിരിപ്പിട്ട സഹ്യനിൽ തലവെച്ചും സപ്ചാപ്തി മണൽ തിട്ടാം പാദോപദാനം പൂണ്ടും പള്ളി കൊണ്ടിടുന്നതിൻ പാർശ്വയുക്മത്തെ കാത്തുകൊള്ളുന്നു കുമാരിയും ഗോകർണേശനും അമ്മേ എന്ന് പാടിയത്. കവി പറഞ്ഞ ഒരു ഭൂപരമായ പ്രത്യേകതകൾക്കുള്ളിൽ നമുക്കറിയാവുന്ന ഒരു കാലത്തും ഒതുങ്ങി ജീവിച്ച സ്വഭാവം മലയാളി പുലർത്തിയിട്ടില്ല. ഭൂപരമായി ലോകത്ത് തന്നെ ഏറ്റവും മനോഹരമായ പ്രദേശങ്ങളിൽ ഒന്നാണ് കേരളം. പക്ഷേ ഈ മനോഹരമായ പ്രദേശത്തെ മനുഷ്യൻ എല്ലാ കാലത്തും ലോകത്തോടൊപ്പം ചേർന്നാണ് കേരളത്തിൻ്റെ പൊതു സംസ്കാരവും ജീവിതവും കെട്ടിപ്പടുക്കാൻ പരിശ്രമിച്ചത്. ഇത് തീർച്ചയായിട്ടും പഠനത്തിന് വിധേയമാകേണ്ട ഒരു കാര്യമാണ്. കേരളത്തിൽ നിന്ന് മലയാളി പുറത്തുപോയി പുറത്തെ ലോകവുമായി സാംസ്കാരികമായും അധ്വാനപരമായും ബന്ധപ്പെട്ട് സമന്വയിച്ചു എന്ന് മാത്രമല്ല, ലോകത്തെ മനുഷ്യരും കേരളത്തെ ഹൃദയം കൊണ്ട് ഒരു തരം മഴവിൽ മനോഹാരിതയായ നാടായി കണ്ടാണ് ഇവിടെ വന്നെത്തിയ ഒരുപാടൊരുപാട് മനുഷ്യർ. വന്നെത്തിയിട്ടും ഇവിടെ നിന്ന് പോകാതെ ഇവിടുത്തെ സംസ്കാരവുമായും സാഹചര്യവുമായും ലയിച്ചു ചേർന്നത്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ജനതയ്ക്ക് ലോകത്ത് അങ്ങോട്ട് പോയി ചേരാനും ലോകത്തിനിങ്ങോട്ട് വന്ന് കൈകോർത്ത് ചേരാനുമുള്ള മാനസികാവസ്ഥ ഇവിടെ ഉണ്ടായത് എന്നത് തീർച്ചയായിട്ടും പഠിക്കേണ്ട ഒരു സംഗതിയാണ്. അതിൻ്റെ ഭൂതകാല സാഹചര്യങ്ങൾ, ഇവിടെ വന്ന ശരിയും തെറ്റുമായ കാര്യങ്ങളെക്കുറിച്ച് ഒരു അക്കാഡമിക് തലത്തിലല്ല ചർച്ച ചെയ്യാനും സമീപിക്കാനും ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു സാംസ്കാരിക രാഷ്ട്രീയ അർത്ഥത്തിൽ അതിനെ നോക്കിക്കണ്ടാൽ
മലയാളിയുടെ മനസ്സിൽ പൂർവകാലത്ത് തന്നെ രൂപപ്പെട്ട് ഏത് കാലത്തും നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിച്ച ചില സാംസ്കാരികമായ മിത്തുകളുണ്ടായിരുന്നു. ഇത് മലയാളിയെ ഒരർത്ഥത്തിൽ മറ്റുള്ളവരിൽ നിന്ന് വേർതിരിക്കുകയും എന്നാൽ മറ്റുള്ളവരുമായി എല്ലാം ചേർത്ത് നിർത്തുകയും ചെയ്ത ഒരു ഘടകമാണ്. ഇതിന് തീർച്ചയായും കുറച്ചുകൂടെ ആഴത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മൾ പൂർവകാലത്ത് നിന്ന് ഇന്ത്യയിൽ നിന്നോ ലോകത്ത് നിന്നോ വേറിട്ട് നിന്ന ഒരു ജനതയായി നമുക്ക് ഈ മലയും കടലും ഒന്നും നമ്മളെ സംരക്ഷിച്ചില്ല. നമുക്ക് മറികടക്കാവുന്ന തരത്തിൽ ചെറുതായിരുന്നു നമ്മുടെ സഹ്യപർവ്വതം. അതുപോലെ തന്നെ നമുക്ക് പലവിധ സഹായത്തോടെ കടലിനെ മനസ്സിലാക്കി കടലിനക്കരയുള്ള ജീവിതങ്ങളുമായി ബന്ധപ്പെടാൻ തക്ക തരത്തിലുള്ള കടൽ പ്രാവീണ്യവും കേരളം ഒരു ഘട്ടമെത്തിയപ്പോൾ നേടിയെടുത്തിരുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ കവി പറഞ്ഞതുപോലെ നമ്മളെ സംരക്ഷിക്കുന്ന കടലും നമ്മളെ സംരക്ഷിക്കുന്ന പശ്ചിമഘട്ടവും ഒക്കെ ഉണ്ടായിട്ടും നമ്മൾ അതിനകത്തൊതുങ്ങിയവരല്ല. നമ്മൾ അതിന് പുറത്ത് കിടക്കുകയും പുറത്തെ ജനത സാഹസികമായി തന്നെ ഇതെല്ലാം കടന്ന് നമുക്കകത്തെത്തുകയും ചെയ്തതാണ് കേരളം കണ്ടത്. ഈ കടന്നെത്തലിലും കടന്നു പോകലിലും സത്യത്തിൽ ഒരു വിധത്തിൽ സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷം രൂപപ്പെടുത്തിയാണ് ഇതെല്ലാം സംഭവിച്ചത്. സംഘർഷം രൂപപ്പെടുത്തിയല്ല. അതുകൊണ്ടാണ് ലോകത്തെ എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ജനതയായി നമ്മൾ ലോകം തിരിച്ചറിഞ്ഞിരുന്നു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരേ സമയം ലോകത്തിൻ്റെ മുമ്പിൽ ഗുരുവും ശിഷ്യനുമായി കേരളം എന്നതാണ്. ഇന്ത്യയെക്കുറിച്ചും അങ്ങനെ തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ചിലയിടത്ത് അതിൻ്റെ സംഘർഷങ്ങളും അത് രൂപപ്പെടുത്തിയ ഒരുപാട് തരത്തിലുള്ള പരിക്കുകളും ഉണ്ടായിരുന്നു. പക്ഷേ കേരളത്തിൽ കടൽ കടന്നു വന്നവരും മല കടന്നു വന്നവരുമായ സംസ്കാരമുള്ളവരും ചിന്താപരമായി നമ്മളോടൊപ്പമുള്ളവരോ നമ്മളെക്കാൾ ഔന്നത്യമുള്ളവരോ നമ്മളെക്കാൾ താഴ്ന്നവരോ ആയി എല്ലാവരെയും നമ്മൾ സ്വീകരിച്ചത് വലിയവരെയെല്ലാം ഗുരുക്കന്മാരായി സ്വീകരിക്കുകയും അറിവ് വേണ്ടവർക്കെല്ലാം അറിവ് കൊടുത്ത് അവരെ ശിഷ്യന്മാരാക്കുകയും ചെയ്ത അതുകൊണ്ട് ഒരേ സമയം ലോകത്തിൻ്റെ മുമ്പിൽ ഗുരുവും ശിഷ്യനുമായി നിന്ന ഒരിടമാണ് കേരളം. അതുകൊണ്ട് ലോകത്തിലുള്ള എല്ലാ ചിന്തകളും മതം രൂപപ്പെട്ട കാലത്ത് മതങ്ങളും ചിന്തകൾ രൂപപ്പെട്ട കാലത്ത് ചിന്തകളും ലോകത്തിലുള്ള എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും നടപടിക്രമങ്ങളും ആസ്വാദന രീതികളും കലാരൂപങ്ങളും ഇവിടെ വരാനും വളരാനും ഇവിടെയുള്ളതിന് പുറത്തു പോകാനും നിലനിൽക്കാനും ചിലതെല്ലാം സമന്വയിച്ച് പുതിയത് പലതും ഉൾക്കൊള്ളാനും ഈ കേരളം ഒരരങ്ങായി. ഇത് സാമാന്യനെ പരിശോധിക്കുമ്പോൾ കേരളത്തിൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് ഐതിഹ്യങ്ങളുണ്ട്. ആ ഐതിഹ്യങ്ങളുടെ സ്വാധീനം തീർച്ചയായിട്ടും മലയാളിയെ രൂപപ്പെടുത്തിയതിൽ ഒരു നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഇതിൽ ഒന്നാമത്തെ ഐതിഹ്യം മാവേലിയുമായി ബന്ധപ്പെട്ടതാണ്. ഇത് കേരളത്തിൻ്റെ ഏറ്റവും വലിയ ദേശീയ ഉത്സവവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന മലയാളിയുടെ മനസ്സിലെ ഒരു ഓർമ്മയാണ്. ഇത് ഏത് കാലത്താണ് എങ്ങനെയാണ് ആരാണ് ഇത് രൂപപ്പെടുത്തിയത് എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ശാസ്ത്രീയമായി നമ്മുടെ മുമ്പിലില്ല. പക്ഷേ സമത്വബോധത്തിൻ്റെ ഒരു ചിന്ത ഒരു ജനതയിൽ പരക്കെ ഒഴുകിയിരുന്ന ഒരു കാലത്ത് ഏതോ കവി അതിന് ഒരു രൂപഭംഗി കൊടുത്ത് അവതരിപ്പിച്ച ഒരു മനോഹര കഥയാണ് ഈ മഹാബലി കഥയിൽ നിറഞ്ഞു നിൽക്കുന്നത്. എല്ലാ ഉത്സവങ്ങൾക്ക് പിന്നിലും ഒരു മിത്തുണ്ടാവും ലോകത്തിലെല്ലായിടത്തും. പക്ഷെ എല്ലാ ഐതിഹ്യങ്ങളിലെയും മുഖ്യ കഥാപാത്രം വിജയകഥാപാത്രം ദൈവമായിരിക്കും, ഇല്ലെങ്കിൽ ദൈവത്തിൻ്റെ അടുത്ത ആളായി അറിയുന്നവരായിരിക്കും. പക്ഷേ ഈ മലയാളി രൂപപ്പെടുത്തിയ ഏതോ കവിയോ കലാകാരനോ
നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച ഈ മാവേലി കഥയിലെ നായകൻ ഒരു മനുഷ്യനാണ്, ഒരു അസുരനാണ്. അസുരൻ എന്ന് വെച്ചാൽ ദേവവിരോധിയായി നിൽക്കുന്നയാൾ എന്നേ അർത്ഥമുള്ളൂ. മാവേലി എന്നയാൾ ഒരു ദ്രാവിഡനായ, സമത്വബോധമുള്ള, നന്നായി രാജ്യം ഭരിച്ച, ജനങ്ങൾക്കിഷ്ടപ്പെട്ട, കവിതയിലൊക്കെ പറയുന്ന പോലെ കള്ളവും ചതിയും എള്ളോളം പോലും ഇല്ലാത്ത ഒരു കാലത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു നായകനാണ്. അങ്ങനെ ഒരു നായകൻ്റെ ഭരണം ഇഷ്ടപ്പെടാതിരുന്നത് മനുഷ്യരല്ല, ദേവന്മാരാണ്. അവർ ഇതിനകത്തുള്ളവരല്ല, പുറത്തുള്ളവരാണ്. അപ്പോൾ പുറത്തുള്ള ആർക്കോ ഇഷ്ടമില്ലാത്തത് കൊണ്ട് അകത്തെ ഈ നല്ല ഭരണത്തെ അട്ടിമറിക്കാൻ വേണ്ടി പുറത്തുനിന്ന് വന്ന ഒരു അവതാരം, മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് വാമനൻ. അത് കേരളത്തിലേക്ക് നടത്തിയ ഒരു ആര്യാധിനിവേശത്തിൻ്റെ കഥ കൂടിയാണ്, ബ്രാഹ്മണാധിനിവേശത്തിൻ്റെ കഥ കൂടിയാണ്. അതിൻ്റെ വലിയൊരു പ്രത്യേകത, അത് ചിട്ടപ്പെടുത്തി അവതരിപ്പിച്ചിരിക്കുന്നത് വളരെ മനോഹരമായിട്ടാണ്. മഹാബലി എന്ന ഏറ്റവും നല്ലവനായ, ജനങ്ങൾക്കിഷ്ടപ്പെട്ട, സമത്വബോധത്തോടുകൂടി ഒരു രാജ്യത്തെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ഭരിച്ച ഒരു ഭരണത്തെ അട്ടിമറിക്കാൻ പുറത്തുനിന്ന് ദേവന്മാർ നിയോഗിച്ച വിഷ്ണുവിൻ്റെ അവതാരമായ ബ്രാഹ്മണൻ, ബ്രാഹ്മണനായ വാമനൻ ഇവിടെ എത്തുകയാണ്. അപ്പം ഈ കഥയിൽ സംഭവിക്കുന്ന ഒരു കാര്യം, അന്ന് സംഭവിച്ച ഒരു കാര്യത്തെ ഇങ്ങനെ എല്ലാ കാലത്തേക്കും മനുഷ്യൻ്റെ മനസ്സിൽ സൂക്ഷിക്കാൻ വേണ്ടി മനോഹരമായ ഒരു കഥയാക്കി നമ്മുടെ മുമ്പിൽ നിക്ഷേപിക്കുകയാണ്. ഈ ചരിത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ചരിത്രം പഠിച്ചേ വെക്കൂ, പക്ഷേ ഐതിഹ്യം ഒരു കഥാരൂപത്തിൽ മനുഷ്യൻ്റെ മനസ്സിലേക്ക് നിക്ഷേപിച്ചാൽ അത് കഥകളിലൂടെ, ഉത്സവങ്ങളിലൂടെ എല്ലാ കാലത്തും നിലനിൽക്കും. അപ്പോൾ കേരളത്തിലെ എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന ഒരു കഥയാണ് ഈ മാവേലി കഥ. ആ കഥയിലെ ഏറ്റവും വലിയ പ്രത്യേകത അതിലെ വില്ലൻ ദൈവമാണ് എന്നതാണ്, നായകൻ മനുഷ്യനാണ് എന്നതാണ്. ഇത് ലോകത്തെങ്ങും ഒരു ഉത്സവത്തിൽ കാണാത്ത ഒരു മിത്തിൻ്റെ ഭംഗിയാണ്. ഒരേ ഒരു മിത്തിലാണ് മനുഷ്യൻ നായകനാവുന്നത്. ആ മനുഷ്യനാണ് മഹാബലി. അദ്ദേഹം മഹാബലി നടത്തിയത് കൊണ്ട് മഹാബലിയായോ, മനുഷ്യന് വേണ്ടി ബലി നടത്തിയത് കൊണ്ട് മഹാരക്തസാക്ഷിയായോ എന്നൊന്നും നമുക്കറിയില്ല. മാവേലി എന്ന് പറഞ്ഞാൽ ചിലർ മാവേലി എന്ന്, വേലിയില്ലാത്ത ഒരു കാലത്തെ പ്രതിനിധീകരിച്ചിരുന്നയാൾ എന്നുകൂടി ചിലർ വ്യാഖ്യാനിച്ച് അർത്ഥം തരാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഒരു നല്ല കാലത്തെ ഇല്ലാതാക്കാൻ വേണ്ടി വന്നയാളാണ് വാമനൻ. ആ വാമനൻ ചോദിച്ചത് മണ്ണാണ്. ഇത് മണ്ണുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് അന്ന് ബ്രാഹ്മണർക്ക് മണ്ണുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആര്യന്മാർക്ക് മണ്ണിൽ അവകാശമുണ്ടായിരുന്നില്ല. മണ്ണ് ദ്രാവിഡരുടെയും മഹാബലിയുടെയും ഇവിടുത്തെ മനുഷ്യരുടെയും വകയായിരുന്നു. ആ മണ്ണ് എങ്ങനെയാണ് ഈ പാവപ്പെട്ട മനുഷ്യർക്ക്, അല്ലെങ്കിൽ ദ്രാവിഡ മനുഷ്യർക്ക് നഷ്ടപ്പെട്ടതെന്നതുകൂടി, എങ്ങനെയാണത് ബ്രാഹ്മണർക്കും ആര്യന്മാർക്കും കൈവശം വന്നതെന്നുകൂടി ഈ കഥയിൽ നിക്ഷേപിക്കപ്പെടുന്ന ഒരു സത്യമാണ്. അപ്പം മണ്ണ് ചോദിച്ചത് ചെറുതായിട്ടാണ്. ഈ മണ്ണ് ഇപ്പോഴും പലർക്കും നഷ്ടപ്പെടുന്നത്, ഇടുക്കിയിൽ നഷ്ടപ്പെട്ടാലും അത് തിരുവനന്തപുരത്ത് നഷ്ടപ്പെട്ടാലും ആർക്ക് മണ്ണ് നഷ്ടപ്പെട്ടാലും മണ്ണ് നഷ്ടപ്പെടുന്നതിൻ്റെ പിന്നിൽ, പാവപ്പെട്ടവനാണ് മണ്ണ് നഷ്ടപ്പെടുന്നതെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ചതി ഉണ്ടാവും. ആ ചതിക്കുന്നത് മിക്കവാറും നമ്മൾ വലിയവർ എന്ന് കരുതുന്നവരായിരിക്കും, ചതിക്കപ്പെടുന്നത് മിക്കവാറും നമ്മൾ ചെറിയവർ എന്ന് കരുതുന്നവരായിരിക്കും. ഈ മണ്ണ് ചതിയിലൂടെ പാവപ്പെട്ട മനുഷ്യനെ, അതിൻ്റെ അവകാശിയായ മനുഷ്യനെ, അതിൻ്റെ ഉടമയായി അധ്വാനിക്കുന്ന മനുഷ്യന് നഷ്ടപ്പെട്ട കഥ കൂടി ഈ നമ്മുടെ ഓണത്തിൻ്റെ മിത്തിൽ ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അതൊരിക്കലും മായാതെ, അതിൻ്റെ അർത്ഥവ്യാപ്തിയുടെ ആഴങ്ങളിൽ മുങ്ങിത്തപ്പാനൊന്നും കേരളത്തിലെ സാധാരണ മനുഷ്യൻ ഒരുപാട് പരിശ്രമിച്ചിട്ടില്ലെങ്കിലും ഇതിൻ്റെ യാഥാർത്ഥ്യം, മണ്ണ് നഷ്ടപ്പെട്ടത് ഇങ്ങനെയാണെന്ന്,
ഇപ്പോഴും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണെന്ന് കേരളത്തിലെ മനുഷ്യർക്കറിയാം. ഞാൻ പിന്നീട് പറയാൻ ശ്രമിക്കുന്നത് ഈ മണ്ണ് പാവപ്പെട്ട മനുഷ്യന് വേണ്ടി വീണ്ടെടുത്ത കഥയാണ് 57 കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിൻ്റെ കഥ. അത് അതുപോലെ തന്നെ നിൽക്കുന്നു എന്നുള്ളതൊക്കെ വേറൊരു പ്രശ്നമാണ്. എന്നാലും ഈ മണ്ണ് ഇന്ത്യയിൽ നഷ്ടപ്പെട്ട ഒരിടം കേരളമാണ്. വീണ്ടെടുക്കാൻ പരിശ്രമിച്ച അനേകായിരം സമരങ്ങൾ നടന്നതും ഇവിടെയാണ്. ആ കഥയുടെ ഏറ്റവും മനോഹരമായ ഒരു ഉള്ളടക്കമാണ് ഈ മാവേലി മിത്തിൽ. ആ മണ്ണ് പാവപ്പെട്ട മനുഷ്യന് നഷ്ടപ്പെടുമ്പോൾ അത് കിട്ടിയത് ആര്യനാണ്, ബ്രാഹ്മണനാണ്, ദേവനാണ്, അതിൻ്റെ നായകനാണ് വാമനൻ. സത്യത്തിൽ വാമനൻ വില്ലനാവുകയും മാവേലി നായകനാവുകയും ചെയ്യുന്ന ഈ കഥ ദൈവം വില്ലനാവുകയും മനുഷ്യൻ നായകനാവുകയും ചെയ്ത ഏക കഥയുടെ ഉത്സവമാണ് ഓണം. ഈ കഥയിലെ രണ്ടാമത്തെ ഒരു ഭാഗമായി വരുന്നത് ഈ വാമനൻ ചോദിക്കുന്നത് ഈ ദ്രാവിഡ രാജാവിനോട് 3 മണ്ണാണ്. അത് അന്ന് തപസ് ചെയ്യാനുള്ള അവകാശം ബ്രാഹ്മണർക്കുണ്ടായിരുന്നതിനാൽ തപസ്സിന് വേണ്ടിയാണ് ചോദിക്കുന്നത്. ഈ മണ്ണിൻ്റെ കാര്യത്തിൽ അന്ന് മുതൽ ഇന്ന് വരെ ഈ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. മണ്ണ് മേടിക്കുന്നത് അത് ഗവൺമെൻറ്റിൽ നിന്നാണെങ്കിലും മറ്റ് പലതരത്തിലാണെങ്കിലും ഒരാവശ്യത്തിനായിരിക്കും. മണ്ണ് ഒരർത്ഥത്തിൽ കൃഷിക്ക് മാത്രമുള്ളതാണ്. പിന്നെ കൃഷി ചെയ്യുന്ന മനുഷ്യന് അതിനകത്ത് വീട് വെച്ച് താമസിക്കാൻ ഒരു അനുബന്ധ അവകാശമാണ് കിട്ടുന്നത്. പക്ഷേ അന്ന് തപസ്സിന് മേടിച്ച മണ്ണ് കൈവശപ്പെടുത്തി കേരളത്തെ തന്നെ ഇഷ്ടമായ തരത്തിൽ ഉപയോഗിച്ച ആര്യ ബ്രാഹ്മണാധിപത്യം ഇന്നും മണ്ണ് മേടിച്ചിട്ട് കൃഷിക്ക് ഉപയോഗിക്കാതെ അല്ലെങ്കിൽ മേടിച്ച ആവശ്യത്തിന് ഉപയോഗിക്കാതെ മറ്റ് പല അധിക ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന തെറ്റ് ലോകത്തിലെമ്പാടും നടക്കുന്നുണ്ട്. കേരളത്തിലും അത് വളരെ വലിയ തരത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ വാമനൻ 3 മണ്ണ് തപസ്സിനായി ചോദിക്കുമ്പോൾ മാവേലിയുടെ ഉപദേശകരായ ആളുകൾ ഇതിൽ ചതിയുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ മണ്ണ് ആവശ്യപ്പെട്ട് ചോദിച്ച ഒരാൾക്ക് ചോദിച്ച ആവശ്യം ന്യായമായതുകൊണ്ട് അത് കൊടുക്കാനുള്ള ഉത്തരവാദിത്വം തനിക്കുണ്ടെന്ന് രാജാവായ മാവേലി തിരിച്ചറിയുകയും അത് സമ്മതിക്കുകയുമാണ്. അതിൽ ചതിയുണ്ടെന്ന് മാവേലിക്കും ഒരുപക്ഷെ അറിയുമായിരിക്കും. പക്ഷേ മാവേലി സത്യസന്ധനാണ്. ആ സത്യസന്ധത കൊണ്ട് അയാൾ സമ്മതിക്കുകയാണ്. 3 മണ്ണ് അളക്കാൻ ഒരുങ്ങുമ്പോഴാണ് ഈ വാമനൻ എന്ന ഏറ്റവും ചെറിയ മനുഷ്യൻ ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യനായി മാറുകയാണ്. അദ്ദേഹം 2 കൊണ്ട് ഭൂമി പാതാളങ്ങളും 14 ലോകങ്ങളും ഒക്കെ അളന്നു തീർത്ത് 3rd എവിടെ വയ്ക്കും എന്ന ചോദ്യം മാവേലിക്ക് മുമ്പിൽ ഉയർത്തുമ്പോഴാണ് മാവേലി സ്വന്തം തല കാണിച്ചു കൊടുത്തത്. ഇതെല്ലാ കാലത്തും സംഭവിക്കുന്നൊരു കാര്യമാണ്. സത്യസന്ധത പലപ്പോഴും പരാജയപ്പെട്ടു പോകും. സത്യസന്ധത പലപ്പോഴും തല താഴ്ത്തിപ്പോകും. സത്യസന്ധത പലപ്പോഴും നാട് വിട്ടു പോകേണ്ട തരത്തിൽ പരാജയത്തിൻ്റെ പടുകുഴിയിലെത്തപ്പെടും. ചതിച്ച വാമനൻ മഹാബലിയെ ചവിട്ടി താഴ്ത്തുകയാണ്. ഈ ചവിട്ടി താഴ്ത്തപ്പെട്ട മഹാബലി ഒരാവശ്യമാണ് ഉന്നയിക്കുന്നത്. ആ ആവശ്യം വർഷത്തിൽ 1 തനിക്ക് നാട് കാണാനുള്ള അവസരം നൽകണമെന്നാണ്. ഒരു തരം പരോളാണ്. അത് സമ്മതിക്കുകയാണ്. കേരളത്തിൻ്റെ ആധുനികകാല ജീവിതം മുഴുവൻ പരിശോധിച്ചാൽ നമുക്കിത് കാണാൻ കഴിയും. കേരളത്തിലെ മനുഷ്യരിൽ മഹാഭൂരിപക്ഷവും
ഇന്നും മാവേലിമാരായി ജീവിക്കുന്നവരാണ്. അവർ ഇവിടെ ജീവിക്കാനുള്ള ഇടമില്ലാത്തത് കൊണ്ടും ഈ രാജ്യത്തെ വ്യവസ്ഥയുടെ പ്രത്യേകത കൊണ്ട് ഇന്ത്യ രാജ്യത്ത് തൊഴിൽ കിട്ടാനുള്ള സാധ്യതകൾ അടഞ്ഞതുകൊണ്ടും പുറം രാജ്യങ്ങളിൽ പോയി ലോകത്തിലെവിടെയും പോയി മാവേലിമാരെപ്പോലെ ജോലി ചെയ്ത് മാവേലി വർഷത്തിലൊരിക്കൽ വന്നതുപോലെ വർഷത്തിലൊരു പ്രാവശ്യം ലീവിന് വന്ന് ഭാര്യ മക്കൾ കുട്ടികളോടൊത്ത് കുറച്ച് ദിവസം മാത്രം താമസിച്ച് അതിൻ്റെ ആസ്വാദനം മനസ്സിലേറി ഓർമ്മകളുമായി പിന്നെയും ജീവിക്കാൻ പുറത്തു പോകുന്ന ലക്ഷക്കണക്കിന് മാവേലിമാരുടെ നാടാണ് ഇന്നും കേരളം. അതായത് ഈ കഥയിലെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ കഥയിലെ പല അംശങ്ങളും നമ്മുടെ ജീവിതത്തിൽ പ്രകടമായി ഇന്നും തുടരുന്നുണ്ട് എന്നതാണ്. മറ്റൊരു പ്രശ്നം, ഈ പരാജയപ്പെട്ട് പാതാളത്തിലേക്ക് പോയ മനുഷ്യൻ വർഷത്തിലൊരിക്കൽ വരുമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ദിവസമാണ് ഈ തിരുവോണ ദിവസം. ആ ദിവസം പരാജയപ്പെട്ടവനെ സ്വീകരിക്കാനാണ് ജീവിക്കുന്ന നമ്മൾ സർവ്വതും ഒരുക്കി കാത്തിരിക്കുന്നത്. ഇതും ഉത്സവമിത്തുകളിലെ ഒരു അപൂർവ കാര്യമാണ്. എല്ലാ ഉത്സവമിത്തുകളും ഹോളിയാണെങ്കിലും മറ്റു പലതാണെങ്കിലും വിജയിച്ച ആളിനെ സ്വീകരിക്കാൻ വിളക്ക് കൊളുത്തി അല്ലെങ്കിൽ ആഘോഷപൂർവ്വം കാത്തിരിക്കുകയാണ്. പക്ഷെ മലയാളി തിരുവോണത്തിന് കാത്തിരിക്കുന്നത് പരാജയപ്പെട്ടവൻ പരാജയപ്പെട്ടത് സത്യസന്ധത കൊണ്ടാണ്. അവന് നാട് നഷ്ടപ്പെട്ടത് അവൻ സത്യസന്ധത കർശനമായി പരിപാലിച്ചത് കൊണ്ടാണ്. അങ്ങനെ സത്യസന്ധത കർശനമായി പരിപാലിച്ച് പരാജയപ്പെട്ട് പാതാളത്തിലേക്ക് പോയ ഒരാളെ ആണ്ടയിലൊരിക്കൽ വന്നെത്തിച്ചേരുമ്പോൾ വിജയത്തോടെ ആഹ്ലാദപൂർവ്വം സ്വീകരിക്കാനുള്ള ഒരു മനസ്സാണ് ഓണത്തിൻ്റെ മലയാളി മനസ്സ്. അത് വിജയിച്ചവനെ സ്വീകരിക്കുന്ന മനസ്സല്ല, സത്യത്തിന് വേണ്ടി പരാജയപ്പെട്ടവനെ സ്വീകരിക്കാനുള്ള മനസ്സാണ്. സത്യത്തിൽ ഈ മനസ്സാണ് പരാജയപ്പെട്ട പലരെയും നമ്മൾ സ്വീകരിക്കുമ്പോൾ സംഭവിക്കുന്നത്. നമ്മൾ സത്യത്തെ സ്വീകരിക്കുകയാണ്. വിജയിച്ച പലരെയും നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് സത്യത്തിൽ സത്യത്തെ തോൽപ്പിച്ചവരെ സ്വീകരിക്കുന്നു എന്നൊരു ഫീലിംഗാണ് നമുക്ക് മനസ്സിലുണ്ടാവേണ്ടത്. അതായത് സത്യത്തിന് വേണ്ടി നിന്നാൽ, കൃത്യമായി സത്യത്തിന് വേണ്ടി നിന്നാൽ 99% പരാജയപ്പെട്ടു പോകും. ആ പരാജയപ്പെട്ടു പോകുന്ന, സത്യത്തിന് വേണ്ടി പരാജയപ്പെട്ടു പോകുന്നവരെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് മലയാളിക്കുള്ളത് കൊണ്ടാണ് ലോകത്ത് പരാജയപ്പെട്ടു വന്ന മുസ്ലിമിനെയും പരാജയപ്പെട്ടു വന്ന ക്രിസ്ത്യാനിയെയും പരിക്കുപറ്റി വന്ന ചിന്തകരെയും പരിക്കുപറ്റി വന്ന നല്ലവരെയും മലയാളി സ്വീകരിച്ചത് മാവേലിയെ സ്വീകരിക്കുന്നത് പോലെയാണ്. അതായത് എവിടെയും സത്യത്തിന് വേണ്ടി നിൽക്കുന്നവർ ആദ്യഘട്ടത്തിലെങ്കിലും പരാജയപ്പെട്ടവരായിരിക്കും, നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരായിരിക്കും. ആ ആളുകളായിരിക്കും ഒരുപക്ഷെ അവിടെ വിജയിച്ച് നിൽക്കുന്നവരെക്കാൾ നല്ലവരായവർ. അതുകൊണ്ടാണ് യേശുദേവൻ്റെ കാലത്ത് അവിടുന്ന് പരിക്കുപറ്റി പരാജയപ്പെട്ടു വന്നവരെ കൊടുങ്ങല്ലൂരും, ഇസ്ലാമിൻ്റെ കാലത്ത് അവിടുന്ന് പുറത്താക്കപ്പെട്ടു വന്നവരെ കേരളത്തിൻ്റെ തീരങ്ങളിലും. സ്വീകരിക്കാനുള്ള മനസ്സ് മാവേലിയെ സ്വീകരിക്കാനുള്ള കേരളീയ മനസ്സിൽ നിന്ന് രൂപപ്പെട്ടതാണ്. ഒപ്പം തന്നെ ഇവിടുന്ന് മാവേലിയെപ്പോലെ പരാജയപ്പെട്ട് ജീവിതം കരിപ്പിടിപ്പിക്കാൻ പറ്റാതെ പുറത്തു പോകുന്നവരെ സ്വീകരിക്കാൻ ആധുനിക കാലത്ത് അവിടങ്ങളിലുള്ള മനുഷ്യരും മനസ്സ് കാണിച്ചു. അതുകൊണ്ട് സത്യത്തിൽ മാവേലി വിപുലപ്പെടുകയും വാമനൻ വിപുലപ്പെടാതിരിക്കുകയും ചെയ്ത ഒരു നാടാണ് ഇന്ത്യയിൽ കേരളം എന്ന നാട്. ഈ മിത്ത് കേരളത്തിൻ്റെ ആധുനികകാല രാഷ്ട്രീയത്തിലും ജീവിതത്തിലും സ്വഭാവത്തിലും പ്രകടമായ തരത്തിൽ സൂക്ഷ്മാർത്ഥത്തിലും പൊതുവർത്ഥത്തിലും പ്രതിഫലിച്ചിട്ടുണ്ട്. ഇതാണ് കേരളത്തെ രൂപപ്പെടുത്തിയ സമത്വബോധമുള്ള ആദ്യ മിത്ത്. ആ മിത്ത് കേരളത്തിൻ്റെ ദേശീയോത്സവമാണ്. അതിൽ ഒരാര്യദ്രാവിഡ സംഘർഷവും സത്യവും അസത്യവും തമ്മിലുള്ള ഏറ്റുമുട്ടലും മണ്ണ് ചതിയിലൂടെ കൈവശപ്പെടുത്തലും നഷ്ടപ്പെട്ടവൻ പാതാളത്തിലേക്ക് മടങ്ങിപ്പോകലും ഒപ്പം ആണ്ടയിലൊരിക്കൽ അവൻ തിരിച്ചു വരുമ്പോൾ ഒരു നാട് മുഴുവൻ കക്ഷിരാഷ്ട്രീയമോ ജാതിമതമോ
മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രത്യേകതകളുടെ വേലികളോ മറികടന്ന് സ്വീകരിക്കുന്ന ഒരു അന്തരീക്ഷവും ഒരുക്കുന്നു എന്നത്. ആ അന്തരീക്ഷം പൂർണ്ണാർത്ഥത്തിലല്ലെങ്കിലും കേരളത്തിൽ പലതരത്തിൽ എല്ലാ കാലത്തും അതിനുശേഷം നിലനിന്നു എന്നത് കേരളത്തിൻ്റെ സാംസ്കാരിക പ്രത്യേകത. വർത്തമാനകാല ജീവിതത്തിൽ മലയാളി ഈ ഓണവുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിൽ ഒളിച്ചിരിക്കുന്ന ഒരുപാട് സൗന്ദര്യമുള്ള ആശയങ്ങളെ എത്രത്തോളം നമുക്ക് ഓണത്തിൻ്റെ അവസരത്തിലെങ്കിലും കൃത്യമായി ഉൾക്കൊള്ളാനും പരിരക്ഷിക്കാനും നമ്മുടെ ജീവിതത്തിൽ കുറച്ചെങ്കിലും അത് നിക്ഷേപിക്കാനും കഴിയുമെന്ന് വിമർശനപരമായി പരിശോധിക്കേണ്ടതുണ്ട്. ഒരു കാര്യം, ഈ ഓണം അന്ന് രൂപപ്പെടുത്തിയത് ചിങ്ങമാസത്തിലാണ്. ചിങ്ങമാസത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വിളവെടുപ്പിന് ശേഷമുള്ള മാസമാണത്. മലയാള മാസം തുടങ്ങുന്നത് ആ മാസത്തോടുകൂടിയാണ്. കർക്കിടകത്തിൻ്റെ എല്ലാ തരം ദുരിതങ്ങളും അവസാനിച്ച് ഒരു നല്ല മാസം പിറക്കുന്ന ആ മാസത്തിലെ തിരുവോണം മുതൽ മൂന്നോ നാലോ ദിവസമാണ് പ്രധാനമായി ഓണം ആഘോഷിക്കുന്നത്. അപ്പോൾ ഓണം ഒരർത്ഥത്തിൽ കാർഷികോത്സവത്തിൻ്റെ എല്ലാത്തരം മനോഹാരിതയും ഉൾക്കൊണ്ട ഒരു ഉത്സവമാണ്. നമ്മുടെ കാർഷിക ജീവിതത്തിൻ്റെ മനുഷ്യനും മണ്ണുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പ്രകൃതി മനുഷ്യനെ അനുഗ്രഹിച്ചു തരുന്ന വിഭവങ്ങളുടെ ആകമൊത്തം സമാഹരണവും സന്തോഷപൂർവമായ പങ്കുവയ്ക്കലും അതുയർത്തുന്ന ചിരിയും അധ്വാനത്തിൻ്റെ ഫലമായി കിട്ടുന്ന ഫലം ആസ്വദിക്കുമ്പോഴുള്ള മാനസികമായ സൗന്ദര്യവുമാണ് ഓണത്തിൻ്റെ സൗന്ദര്യം. ഓണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ആ കാലത്തുള്ളതെല്ലാം, ഓണപ്പൂവാണെങ്കിലും ഓണനിലാവാണെങ്കിലും ഓണക്കളിയാണെങ്കിലും ഓണപ്പാട്ടാണെങ്കിലും ഓണപ്പുടവയാണെങ്കിലും ഓണപ്പലഹാരമാണെങ്കിലും ഓണക്കറികളാണെങ്കിലും അവസാനം ഓണത്തല്ലാണെങ്കിലും ഇതെല്ലാം രൂപപ്പെടുത്തിയത് അത്യന്തം മനോഹരമായിട്ടാണ്. പക്ഷേ ആ മനോഹരമായതെല്ലാം നിലനിൽക്കണമെങ്കിൽ ഈ കാർഷികോത്സവത്തിന് ആധാരമായ തരത്തിൽ എല്ലാ വീട്ടിലും എല്ലായിടത്തും കൃഷി നടക്കണം. അപ്പോൾ കൃഷി നടക്കാത്ത കേരളത്തിൽ ഓണം കൃഷിക്കാരുടെ ഓണമാവേല. അപ്പം ഇതിനൊരു പരിഹാരം കാണുക എന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഓണനിലാവ് പോലെ വേറൊരു നിലാവില്ല. കുംഭമാസത്തിലും മീനമാസത്തിലുമൊക്കെ ആകാശത്ത് നിലാവുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഓണനിലാവ് പ്രത്യേകതയുള്ളതായി? ഓണനിലാവ് പ്രത്യേകതയുള്ളതായത് കാലവർഷം കഴിഞ്ഞ് അന്തരീക്ഷത്തിലെ പൊടിയടങ്ങി തുലാവർഷത്തിന് മുമ്പ് അന്തരീക്ഷം എല്ലാ അർത്ഥത്തിലും ശുദ്ധീകരിച്ച് നിൽക്കുന്ന സമയത്ത് കിട്ടുന്ന നിലാവിൻ്റെ മനോഹാരിത വേറൊരു മാസത്തെ പൊടിയുള്ള അന്തരീക്ഷത്തിലെ നിലാവിന് കിട്ടുകയല്ല. അതുകൊണ്ടാണ് ഓണനിലാവ് ഓണനിലാവാകുന്നത്. നമ്മുടെ ഓണപ്പൂക്കൾ, ആ ഓണപ്പൂക്കളും കേരളത്തിലാകെ പൂക്കളുള്ളത്, ഇപ്പോൾ പൂക്കളൊന്നുമില്ല, നഗരങ്ങളിലും മറ്റു പ്രദേശങ്ങളിലുമൊക്കെ അത്തരം പ്രകൃതി വളർത്തുന്ന പൂക്കൾ ഒരുപാടില്ലാതായി. പിന്നെ മനുഷ്യൻ നട്ട് വളർത്തുന്ന പൂക്കളൊന്നും പ്രകൃതിയുമായി സ്വാഭാവികമായി ബന്ധപ്പെട്ട് വളരുന്ന അഴകുള്ള മണമുള്ള പൂക്കളല്ല. മൂന്നാമത്തത് ഓണപ്പുടവയാണ്. ഓണപ്പുടവ എന്ന് പറയുന്നത് പുറത്തുള്ളവർ നമുക്ക് വേണ്ടി ഒരുക്കി തരുന്നതല്ല, നമുക്കകത്തുള്ള കൈത്തറിയിൽ അവിടെ ആ അധ്വാനവുമായി ബന്ധപ്പെട്ട് കൃഷിക്കാരനും അവൻ്റെ വീട്ടിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും നെയ്തു കൊടുക്കുന്ന മനോഹരമായ പുടവയാണത്. ആ ഓണപ്പുടവയും ഇപ്പോൾ വളരെ വളരെ പരിമിതമായിട്ടേ ഉള്ളൂ. ഓണപ്പലഹാരങ്ങൾ, അത് ഓരോ ഓണക്കാലത്തും പുതിയ പുതിയ പലഹാരങ്ങൾ അതിനുവേണ്ടി രൂപപ്പെടുത്തുന്ന ഓരോ വീട്ടിൻ്റെയും ഒരു പരിശ്രമമുണ്ട്. ആ പരിശ്രമത്തിൻ്റെ ഫലസമാപ്തിയിലുണ്ടാകുന്ന ഒരു രുചിയുണ്ട്. അത് പങ്കുവയ്ക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്.
ഓണപ്പാട്ടുണ്ട്. അത് ഓരോ വീട്ടിലും ഊഞ്ഞാലും ആ ഊഞ്ഞാലിലുള്ള പാട്ടും ഇത് ഓരോ നാടിൻ്റെയും പ്രകൃതിയുമായി ബന്ധപ്പെട്ട സംഗീതത്തിൻ്റെയും താളത്തിൻ്റെയും ജീവിതത്തിൻ്റെയും വികസിത സ്വഭാവമാണ്. ഇതൊന്നും നമുക്ക് രൂപപ്പെടുത്താൻ കഴിയുന്നില്ല. ഇതെല്ലാം രൂപപ്പെടുത്തുമ്പോഴാണ് നമ്മുടെ ഇടയിൽ നിന്ന് മഹാബലിയുടെ കാലത്ത് രൂപപ്പെട്ടതുപോലെ രൂപപ്പെടാൻ സാധ്യതയുള്ള ചിലത് വളരുന്നത്. ആവശ്യമില്ലാത്ത കളകൾ പോലെ വളരുന്ന ജാതിയും മതവും കുശുമ്പും കുന്നായ്മയുമെല്ലാം കൊഴിഞ്ഞു പോകുന്നത്. ആ കൊഴിഞ്ഞു പോക്കലിന് വേണ്ടി നമ്മുടെ മനസ്സിലെത്തുന്ന ഒരു പ്രതിരൂപമാണ് മാവേലി. അപ്പോൾ മാവേലി എന്ന് പറയുന്നത് സത്യത്തിൽ നമ്മുടെ ഇടയിൽ നമ്മുടെ മനസ്സിൽ അനാവശ്യമായി ഉണ്ടാകുന്ന ഒരുപാട് തെറ്റുകളുണ്ട്, ഒരുപാട് അസൂയയുണ്ട്, ഒരുപാട് തരത്തിലുള്ള ജാതിമത ബോധമുണ്ട്, വലിപ്പച്ചെറുപ്പങ്ങളുടെ അഹങ്കാരങ്ങളും അതിൻ്റെ പ്രത്യേകതകളും സംഘർഷങ്ങളുമുണ്ട്. ഇതൊക്കെ കൊഴിഞ്ഞു പോകാൻ ഈ പാട്ടും പുടവയും മാട്ടും പങ്കുവയ്ക്കലും സന്തോഷവും അതിൻ്റെ ഫലമായുള്ള കൃഷിയും അതുമായി ബന്ധപ്പെട്ട അധ്വാനവും എല്ലാം ഉപയോഗപ്പെടണം. അപ്പോൾ അതിനുവേണ്ടി നാട് മുഴുവൻ നാടിന് വേണ്ടിയുള്ള അധ്വാനം കൊണ്ട് കിട്ടുന്ന വിഭവങ്ങളാൽ പങ്കുവയ്ക്കുന്ന നാട്ടിലും മണ്ണിലും മാനത്തും മനസ്സിലും ഉണ്ടാവുന്ന ഒരു ഉത്സവാന്തരീക്ഷം കൊണ്ടേ മാവേലി വരും. ഇപ്പം നമ്മുടെ ആഘോഷങ്ങളിൽ നമ്മുടെ നാടൻ പാട്ടില്ല, നമ്മുടെ ഊഞ്ഞാൽ പാട്ടില്ല, നമ്മുടെ നാട്ടിൽ നെയ്ത്തുകാരൻ്റെ ഓണപ്പുടവയില്ല, നമ്മുടെ വീട്ടിലെ പലഹാരങ്ങളുടെ രുചിയില്ല, നമ്മുടെ പറമ്പിലെ വിഭവങ്ങളുടെ മനോഹാരിതയില്ല, നമ്മുടെ ചുറ്റുപാടുമുള്ള പൂക്കളുടെ മഞ്ഞപ്പും അതിൽ വരുന്ന തുമ്പികളും ആ തുമ്പികൾ പറക്കുമ്പോഴുള്ള അന്തരീക്ഷവും ഇതൊന്നുമില്ല. ഇതൊന്നും ഇല്ലെങ്കിൽ സംഭവിക്കുന്നത് നമ്മുടെ നാട്ടിൽ നാട്ടിൻ്റെ മണ്ണിൻ്റെയും മാനത്തിൻ്റെയും മനസ്സിൻ്റെയും മനോഹാരിത പോകുമെന്ന് മാത്രമല്ല, ആ മനോഹാരിത പോകുന്നിടത്ത് അസൂയയും സിമൻറ്റും കമ്പിയും മറ്റൊരുപാട് പ്രശ്നങ്ങളും കുശുമ്പും കുന്നായ്മയും സംഘർഷങ്ങളും തല്ലും ഇതെല്ലാം നാട്ടിലുണ്ടാവും. അതുകൊണ്ട് ഓണക്കാലം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലേക്കുണ്ടാകുന്ന ആദർശാത്മകമായ ഒരു ജീവിതത്തിൻ്റെ വരവേൽപ്പ് കൂടിയാണ് മാവേലിയെ നമ്മൾ വരവേൽക്കുമ്പോൾ സംഭവിക്കുന്നത്. അത് സംഭവിക്കുന്നില്ല എന്നത് വളരെ വലിയ തരത്തിൽ വർത്തമാനകാല ജീവിതത്തിൽ മലയാളി ഹൃദയം നൊന്ത് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് പണ്ടത്തേക്കാൾ കൂടുതൽ നേരത്തെ പറഞ്ഞ പോലെ മാവേലിമാരെ പോലെ പുറത്തു പോയി അധ്വാനിച്ച് കൊണ്ടുവരുന്ന ഒരുപാട് മനുഷ്യരുടെ പൈസയുണ്ട്. പക്ഷേ നമുക്ക് സന്തോഷപൂർവ്വം പങ്കുവച്ച് പൂക്കളെപ്പോലെ വിശുദ്ധമായ ഒരു ജീവിതം നയിച്ചിരുന്ന കാലത്തെ ഒരു ഓർമ്മയെ, ആ ഓർമ്മയുടെ നന്മകളെല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നിനെ സ്വീകരിക്കാൻ നമുക്ക് പറ്റുന്നില്ല. ഇപ്പോഴും നമ്മൾ ഇന്ത്യയിൽ എവിടെ നിന്നുമുള്ള രാഷ്ട്രീയത്തിലോ സംസ്കാരത്തിലോ മുന്നിലാണ്. മുന്നിലായി നിൽക്കുമ്പോഴും നമ്മളൊരു മാവേലി കാലത്തെ വരവേൽക്കാൻ പറ്റാവുന്ന തരത്തിൽ വിശുദ്ധിയുള്ള മനുഷ്യരായി മാറിയിട്ടുണ്ടോ എന്നത്, നമ്മൾ ആ കാലത്തെ മാവേലിയുടെ ഓർമ്മകളെയും മാവേലിയുടെ ജീവിതത്തെയും മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന തരത്തിൽ നമ്മുടെ ഓണത്തെ അർത്ഥവത്തായി മാറ്റിയിട്ടുണ്ടോ എന്നത് വിമർശനപരമായി പരിശോധിക്കേണ്ട ഒരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ രണ്ടാമത്തെ മിത്ത് കൂടി, അത് പറയുവറ്റ പന്തിരുകുലവുമായി ബന്ധപ്പെട്ടാണ്. അതുകൂടെ ചേർത്ത് വയ്ക്കുമ്പോഴാണ് ഇന്ന് കേരളം വളർച്ചയുടെ ഒരു ഘട്ടത്തിലാണ്. പക്ഷേ ആ ഘട്ടത്തിൽ നമ്മുടെ മനസ്സിൽ നിന്ന് ഒരുപാട് തരത്തിലുള്ള ശരികൾ കൊഴിഞ്ഞു പോയ ഒരു തളർച്ചയുടെ ഘട്ടത്തിലും കൂടിയാണ് നമ്മൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും അത് അടുത്ത എപ്പിസോഡിൽ പരിശോധിക്കാവുന്ന കാര്യമാണ്. Thank you.